हाय वेलकम बैक टू अवर चैनल इन या पपाय फ्राइडे रेसीपी आईटा चोरी कूड़े स्नैक्स कह डिशन अलत पच पपाय अब अमे स्किन नीकम न्लीन तोलिये कल न्लीन शेष इत रही कट्क नट कटेम अल सीड्स या ना पच पपाय पपाय कट्टे अल्प निरुरी वन अब पच नि पपाय श्रमिक इन अीड वरुरी भाग अद क्लीन चेदना अब इन हार्डा भाग मेक बाकी अगर मैट अशेम चीसस कट्ट कट्टेमें मेटो अब आरिया अद नील कन कुछ चीसस कट्टे पूल चिप्स कहे आ री कन कुछ नील कट्टे मपाय अब कर्मती एल वीटल का अब इोले नोक इत कट्न और टाइम एड़कोट कट्टा कुछ टाइम वे कट्टे कहना वेगत तैयार पेट नई कट्टे समयत नील कट्ट अल कन कुछ कट्टेट पपाये हार्डा भाग चाई कट्टे श्रमिक उ भाग नीमूव मेटो अद हार्डा भाग मेल कन कुछ पुल चिप्स आन कट्टे मैं किटी पपाय मुन अल चाई कट्टे इन चेक पड़ाने करक्टर अलव पर कम पपाय अदी अस अड्जस्ट अब या मुन पपाय कट्टे अशेम पात्र कुछ वेल तलपू अल्प कट्टे पपाय इटकोड़े अब कुछ अधिकं वेल वेटो ई पपाय अल मु रीती वे वे तिपच्चे आलच्चे उप चेत अशेम ई पपाय कूड़ी चेर्त नाइट इलाक अब या उपलब कुण आ वे टेस्ट नोक उपलब कुंदी अब कुछ उपड़कें अब वे कुछ उप मिले निका पपाय पड़ी वरू भाग उप चेर्ति पपाय अल्टर मूं मिनट वे वेवच या मिनट ऐकद मूं मिनट वे वेवचु वंद उड़ेटो अब कड़क वरे वेवच्छ अटो अब मक्सीम मूं मिनट तलच वे नाम अब मूं मिनट कूड़ी तिप्च ऊटा नाइट इलाक अड़ील पपाय वंद अधिक वंदु अब नाइट इलाक अल तच वेट मूं मिनट तिप्चड़े अरपे मी वे वारत वे पात्र मच्छे अं या पात्र और अर टीसपू मजलपड़ी और टीसपू मुलग पड़ी मूं टेबिस्पू कॉर्णफ्लवरुम कुछ उप आोटिंग आवश्यक कुछ उपड़ी चेर्ति नाइट मिक्स आदमी ना उप चेत अदी समयत उप चेक श्रद्धि वे चेकान इन पेनड़पिल वच् नाइट चूड़ी वर समत मैरिनेट वच पपाय अल्प चेर्त
എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റിയിട്ടാണ് ഇതിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് ചേർത്തേക്ക് തന്നെ ഇളക്കി കൊടുക്കരുത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആ എണ്ണയിലൊന്ന് കിടന്ന് ഫ്രൈ ആവട്ടെ. അതിനുശേഷം ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യരുത് കേട്ടോ. ഫ്ലെയിം ഒരു മീഡിയത്തിലേക്ക് ആക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് തയ്യാറാക്കാൻ ഈസിയാണ്. കട്ട് ചെയ്യുന്ന ഒരു സമയം മാത്രം മതി. പിന്നെ അതുപോലെ തന്നെ പപ്പായ എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണല്ലോ. അപ്പോൾ പപ്പായ ഇനി കിട്ടുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് നോക്കുക. എന്നിട്ടിങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ട് സോസും കൂട്ടിയൊക്കെ സ്നാക്സ് ആയിട്ട് അങ്ങനെയും കഴിക്കാം. റൈസിൻ്റെ കൂടെ സൈഡായിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. പൂള ചിപ്സിൻ്റെ ഏകദേശം പൂള ചിപ്സിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇതിന്. അപ്പോൾ ഈ ഓരോ പീസും ഒന്ന് ക്രിപ്സിയായി വരുന്നത് വരെ എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കുക. അപ്പോൾ ഇത് ഫ്രൈ ആയി വരുന്ന സമയത്ത് അതിൻ്റെ സൗണ്ടൊക്കെ ഒന്ന് മാറി, നമ്മൾ ചിപ്സൊക്കെ ഫ്രൈ ചെയ്യുമല്ലോ അപ്പോൾ ഉള്ള ആ ഒരു സൗണ്ട് പോലെ ഒരു സൗണ്ട് വരും. ആ ഒരു സമയത്ത് കുറച്ച് കറിയപ്പും കൂടി അതിലേക്ക് ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി നമുക്ക് എണ്ണയിൽ നിന്ന് വറുത്ത് കോരാവുന്നതാണ്. അപ്പോൾ വേഗത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല ഒരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ചെയ്യുക. എന്ത് കമൻസ് ആണെങ്കിലും നിങ്ങൾക്ക് എന്നെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും താങ്ക്സ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. താങ്ക്സ് ഫോർ വാച്ചിങ്.